കേരളത്തിൻ്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ നമ്മൾ യാത്ര നടത്താൻ വേണ്ടി പോവാണ്. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് കണ്ണൂർ ടു ട്രിവാൻഡ്രം ആണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് കണ്ണൂർ ടു ട്രിവാൻഡ്രം നമ്മളെ കണ്ണൂർ ഡിപ്പോടെ മിന്നൽ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കണ്ണൂരേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് രാത്രിയിലായിരുന്നു. ബട്ട് ഇത്തവണ നമ്മൾ പകൽ സമയത്താണ് യാത്ര ചെയ്യുന്നത്. കണ്ണൂർ ഡിപ്പോടെ തന്നെ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിലാണ് നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. 14 മണിക്കൂർ ജേണിയാണ് ഇവർ ഈ ഒരു ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനെ സ്ലോട്ടിനകത്ത് നമുക്ക് കാണിച്ചേക്കുന്നത് 14 മണിക്കൂറാണ്. ബട്ട് 14 മണിക്കൂർ കൊണ്ട് എത്തുമെന്നുള്ള സംശയമാണ്. പകൽ സമയമാണ്. റോഡിലെ പണികളൊക്കെ നടക്കേണ്ട ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അങ്ങനെയൊക്കെ കുറേ തടസ്സങ്ങളുണ്ട്. നമുക്ക് എത്ര മണിക്കൂർ കൊണ്ട് എത്തും നോക്കാം. അപ്പോൾ ഈ ഒരു സൂപ്പർ ഫാസ്റ്റിൻ്റെ വിശേഷം കാണാൻ നിങ്ങളുടെ നിങ്ങളുടെ പുതിയ സ്വാഗതം. നമ്മളങ്ങനെ കണ്ണൂർ ഡിപ്പോയിലെത്തി കേട്ടോ. സമയം എന്തേ 6:57. ഞാൻ ലേറ്റായി. 7:05 കേട്ടോ നമ്മളെ വണ്ടിയുടെ. ഇതിവിടെ കുറേ വണ്ടി കിടപ്പുണ്ട്. ഇതൊക്കെ നൈറ്റ് സർവീസ് പോകുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിന്ന് പോകുന്ന വണ്ടി ഇതാണ് കേട്ടോ, കൊണ്ടോട്ടി ബോഡി. ആദ്യമായിട്ടാണ് ഞാൻ ഈ കൊണ്ടോട്ടി ബോഡി യാത്ര ചെയ്യുന്നത് കേട്ടോ. കണക്ക് വെച്ചിട്ടുണ്ട് തിരുവനന്തപുരം, കോഴിക്കോട്, തൃശ്ശൂർ, വൈറ്റില, ആലപ്പുഴ വഴി തിരുവനന്തപുരം. ഇതിനകത്ത് നമുക്ക് ഫ്രണ്ട് ഭാഗം ഷൂട്ട് ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ കേട്ടോ. 7:05 നമ്മൾ കറക്റ്റ് കണ്ണൂർ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് എടുത്തു കേട്ടോ. ഏകദേശം മുഴപ്പിലങ്ങാട് ഭാഗത്തൊക്കെ എത്തി കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ മൊത്തത്തിൽ NH66 വർക്ക് ഏകദേശം ഒരു 70% കംപ്ലീറ്റ് ആയി. അതേ കണ്ടോ നിങ്ങൾക്ക്. മൊത്തത്തിൽ ആ ഒരു ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് കാണാം. ലെഫ്റ്റ് സൈഡ് ഫെൻസിങ് പൂർത്തിയായിട്ടില്ല. ഈ സെൻറ്റർ ഫെൻസിങ് ഒക്കെ പൂർത്തിയായി കേട്ടോ. നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ പുതിയ NH66 കാണാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന പഴയ NH66 കൂടിയാണ്. നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് ആ ഒരു പുതിയ NH66 തലശ്ശേരി, മാഹി ഈ ഒരു ഭാഗമൊക്കെ ഒഴിവാക്കിയിട്ട് പോകുന്നൊരു റൂട്ടാണ് കേട്ടോ അത്. ഈ ഒരു വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. കുറേ ഭാഗങ്ങളിൽ കുറച്ച് ചെറിയ വർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഒരുവിധം ഏകദേശം ഒരു 90% മേലെ ഇത് ഫുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ന്യൂസിലൊക്കെ കണ്ടു കേട്ടോ. സമയം അങ്ങനെ 7:41 കേട്ടോ. നമ്മൾ തലശ്ശേരി എത്തി. തലശ്ശേരി സ്റ്റാൻഡിൽ കയറാണ് കേട്ടോ. ഏഴേ 3:45 കേട്ടോ ഇവിടുത്തെ തലശ്ശേരി ടൈം. ബട്ട് ഇവിടെയൊക്കെ നമ്മൾ ഓടിപ്പിടിച്ച് ഇനി അങ്ങോട്ടെന്താ അവസ്ഥ നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളങ്ങനെ തലശ്ശേരി സ്റ്റാൻഡിൽ നിന്ന് വിട്ടു കേട്ടോ. 7:45 മുമ്പ് വിട്ടു. നമ്മൾ 7:43 വിട്ടു കേട്ടോ.
മാത്തി എത്തി കേട്ടോ. റോഡ് അത്യാവശ്യം തിരക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സമയം 8 മണിയായി കേട്ടോ. 7:55, 8 മണിയായി. ഇനിയിപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ തന്നെയാണ്. ഇനി ഇതിങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടിരിക്കും. മൊത്തത്തിൽ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. പോരാത്തതിനൊരു തിങ്കളാഴ്ചയാണ് കേട്ടോ ഞാൻ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. കുറേ പേര് ലീവ് കഴിഞ്ഞിട്ട് പോകുന്ന ആളുകൾ തിരക്കൊക്കെ നമുക്കിപ്പോൾ രാവിലെ സമയത്ത് റോഡിൽ കാണാം. ഇനിയിപ്പോൾ ഒരു ഉച്ചയൊക്കെ ആവണം, എങ്കിലും മാത്രമേ നമുക്കൊന്ന് ഫ്രീ ആവത്തുള്ളൂ. ഒരു മുഴപ്പിലങ്ങാടെന്ന് കണ്ട ആ ഒരു പുതിയ ബൈപ്പാസിൽ NH66 അത് ഇവിടെയാണ് വന്ന് കണക്റ്റ് ആവുന്നത്. അഴിയൂർ എന്നാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഇവിടെയാണ് വന്ന് കണക്റ്റ് ആവുന്നത് കേട്ടോ. ആ ഒരു വണ്ടി ആ ഒരു റോഡ് കണക്റ്റ് ആവുന്നത് ഇവിടെയാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് റൈറ്റിലായിട്ട് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ അതിൻ്റെ സർവീസ് റോഡിൽ കൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. പോണ്ടിച്ചേരിയിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നൊരു വണ്ടിയാണ് കേട്ടോ. നമ്മുടെ കണ്ണൂർ ഡിപ്പോൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് അല്ല അത് തിരുവനന്തപുരം വണ്ടിയാണ് കേട്ടോ. അത്തരത്തിലുള്ളൊരു വണ്ടി നമ്മളെ പോണ്ടിച്ചേരി ടു കണ്ണൂർ സർവീസ് നടത്തുന്നത് കേട്ടോ. കണ്ണൂർ ടു പോണ്ടിച്ചേരി സർവീസ് നടത്തുന്നത്. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സർവീസിൽ ഇതിനകത്ത് നിലവിൽ ഇപ്പോൾ ഉള്ള ക്രൂ മെമ്പേഴ്സ് കണ്ണൂരിൽ നിന്നുള്ള ക്രൂ മെമ്പേഴ്സാണ്. ഈ ഒരു ക്രൂ മെമ്പേഴ്സ് തൃശ്ശൂർ വരെ ഉണ്ടാവത്തുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ആ ഒരു തൃശ്ശൂർ ഡിപ്പോയിലെ 2 പേരാണ് നമ്മളോട് ജോയിൻ ചെയ്യുന്നത്. ഇവർ ഈ ഒരു ക്രൂ ഇപ്പം നമ്മുടെ കൂടെയുള്ള ഈ ഒരു ക്രൂ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആ ഒരു തിരുവനന്തപുരത്ത് വരുന്ന സെയിം ഈ ഒരു വണ്ടിയുടെ സർവീസ് ഉണ്ടല്ലോ, ആ ഒരു സർവീസ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഓപ്പറേറ്റ് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ടീം നമ്മളപ്പുറം തൃശ്ശൂർ വരെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അവിടെ നിന്ന് തന്നെ അങ്ങോട്ടേക്ക് വേറൊരു ക്രൂ ആണ് കയറുക കേട്ടോ. സമയം അങ്ങനെ 8:20 കേട്ടോ. നമ്മൾ വടകര എത്തി കേട്ടോ. വടകര 8:23 കേട്ടോ. നമ്മൾ വടകരയിൽ നിന്ന് വിട്ടു. നമ്മളങ്ങനെ മൂരാട് പാലത്തിൻ്റെ മുകളിൽ കേട്ടോ. ഇവിടെയൊക്കെയാണ് സാധാരണ ബ്ലോക്ക് ആവാറ്. ബട്ട് ഇതെന്തോ കുറച്ച് ഫ്രീ ആണ്. പയ്യോളി എത്തിട്ടോ. പയ്യോളി ബ്ലോക്കൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ വിചാരിച്ചത്ര ബ്ലോക്കില്ല. പയ്യോളി റൈറ്റ് സൈഡിലാണ് ആ ഒരു ബസ് സ്റ്റാൻഡ് വരുന്നത്. പക്ഷേ സ്റ്റാൻഡിൽ കയറത്തില്ലാന്ന് തോന്നുന്നു. മൊത്തത്തിൽ ഈ ഒരു NHന്റെ വർക്ക് നടക്കുന്ന കാരണം മൊത്തത്തിൽ സ്റ്റാൻഡിലൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥയാണ് പല വണ്ടികൾക്കും. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കേട്ടോ ആളുകൾ പിക്ക് ചെയ്യുന്നത്. ഇവിടെ റൈറ്റ് സൈഡിലാണ് സ്റ്റാൻഡ് വരുന്നത്. അപ്പുറത്താണ് സ്റ്റാൻഡ് വരുന്നത്.
കൊയിലാണ്ടി എത്താറായി കേട്ടോ. സമയം 9 മണി കേട്ടോ. ഒരു 5 മിനിറ്റ് ലേറ്റ്. 8:50 കൊയിലാണ്ടി എത്താൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് സ്റ്റാൻഡിൽ കയറാണ് കേട്ടോ. സമയം 9:48 കേട്ടോ. ഇപ്പോൾ കോഴിക്കോട് KSRTC ഡിപ്പോൻ്റെ മുകൾ ഭാഗത്താണല്ലോ കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ താഴത്ത് ഈ കിടക്കുന്നതാണ് കേട്ടോ നമ്മളെ ബസ്. ഇപ്പുറത്തെ ഒരു തിരുവനന്തപുരം ലോ ഫ്ലോർ കിടക്കുന്നുണ്ടോ, ബൈപ്പാസ് റൈഡർ. അങ്ങനെ കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. സമയം നോക്കിയാൽ 10:07 കേട്ടോ. ഇവരെ ഇവിടുത്തെ ടൈം കോഴിക്കോട് നിന്ന് വേണ്ട ടൈം 9:40 കേട്ടോ. ഇവിടെ ഒരു മിന്നൽ കിടപ്പുണ്ട്. മിക്കവാറും ഇത് കോഴിക്കോടിൻ്റെ മിന്നലായിരിക്കും കേട്ടോ. യെസ്, കോഴിക്കോടിൻ്റെ മിന്നലാണ് കേട്ടോ കിടക്കുന്നത്. തൊട്ട് മുമ്പിൽ ഒരു കൊട്ടാരക്കര സൂപ്പർ ഫാസ്റ്റ് ഉണ്ട് കേട്ടോ. അത് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിപ്പോയ വണ്ടിയാണ്. നമ്മുടെ ഈ ഒരു വണ്ടീനകത്തെ പയ്യോളി മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അത്യാവശ്യം ഫുൾ സീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് എത്തിയപ്പോഴത്തേക്ക് ഒരു ഇതെല്ലാവരും ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ മുമ്പോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. കോഴിക്കോട് വരെ, അതായത് പയ്യോളി തൊട്ട് കോഴിക്കോട് വരെ ഫുള്ള് സീറ്റിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ സ്റ്റാൻഡിങ്ങും ആളുണ്ടായിരുന്നു. ഇപ്പോൾ വണ്ടി ഫുള്ള് കാര്യമാണ്. നമ്മളങ്ങനെ രാമനാട്ടുകര എത്തിയിട്ട്, രാമനാട്ടുകര ഇവിടെ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് കൊച്ചി തൃശ്ശൂർ ഭാഗത്തേക്ക് പോവാം. ലെഫ്റ്റ് പോകുന്നത് എയർപോർട്ട്, അതുപോലെ തന്നെ പാലക്കാട് ഭാഗത്തേക്കാണ് കേട്ടോ. ഈ ഒരു ലെഫ്റ്റ് ഇങ്ങോട്ട് പോകുന്നത്. നമ്മളങ്ങനെ വെങ്ങളത്ത് നിന്ന് തെറ്റിയിട്ട് കോഴിക്കോട് ടൗണിലേക്ക് പോയിട്ടായിരുന്നു. അവിടെ നമ്മൾ തിരിച്ച് വീണ്ടും ആ ഒരു NH 66 കയറാൻ കേട്ടോ. ഈ കാണുന്നത് NH 66 ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കണ്ണൂർ ഭാഗം.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ NH66 കയറി നമുക്ക് ഇവിടെ നിന്നോട്ട് അങ്ങോട്ട് റോഡ് പണി വീണ്ടും തുടങ്ങി കേട്ടോ. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ടൈമിംഗ് എടുക്കുക, ഒരുപാട് ടൈമിംഗ് എടുക്കുന്നത്. ഇത്തരത്തിലുള്ള സർവീസ് റോഡാണ് കൂടുതലുള്ളത്, ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് എന്തായാലും നോക്കാം അവസ്ഥ. ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് ആ ഒരു NH66 പുതിയ NH66 വർക്ക് നടക്കുന്ന കാണാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ കുഴിച്ചിറക്കിയിട്ടാണ് ഇവർ പണി ചെയ്യുന്നത്. ഏകദേശം നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോഡിന് ഏകദേശം ഒരു 4-5 മീറ്റർ 5 മീറ്റർ ഒന്നും പോരാ, അതിനേക്കാളും താഴത്ത് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ആഴത്ത് കുഴിച്ചിട്ട് ഇവിടെ മേൽപ്പാലിട്ട് കൊടുത്തേക്ക് കേട്ടോ. കണ്ടോ, അടിപൊളി വർക്കാണ് കേട്ടോ നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ വർക്ക് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിലൂടെ പോകാൻ പൊളിയായിരിക്കും, ഒന്നും അറിയണ്ട, നമ്മൾ ചുമ്മാ ചവിട്ടി പറപ്പിച്ചാൽ മതി. എന്നാലും വേഗം തന്നെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നമ്മൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റി സ്റ്റോപ്പ് എത്തി കേട്ടോ. സമയം നോക്കിക്കോ 10:55 കേട്ടോ. സമയം ഏകദേശം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ അത്യാവശ്യം റോഡ് കാലിയായിട്ട് നമ്മളെന്താ പറയുക, വലിയ ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ. ഇനി നമുക്ക് ഈ ഒരു ഉച്ച സമയം കുറച്ച് തിരക്ക് കുറയും. ആ ഒരു രാവിലത്തെ ഒരു സ്കൂൾ ടൈമും ഓഫീസ് ടൈമൊക്കെ ഒന്ന് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ കുറച്ച് തിരക്ക് കുറയും. ഇപ്പം മിക്കവാറും വൈകുന്നേരമാണ് നമുക്ക് ബ്ലോക്ക് കിട്ടാൻ പോകുന്നത്. മിക്കവാറും നമ്മൾ ഏകദേശം അപ്പോഴത്തേക്ക് എറണാകുളമൊക്കെ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. നോക്കാം എന്തായാലും, എറണാകുളം കഴിയും എന്തായാലും. പിന്നെ വൈകുന്നേരത്തെ ബ്ലോക്ക് കിട്ടുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ടിൽ ലോറിക്കാരൻ പോകുന്നുണ്ടോ. അവർ കുറേ നേരമായി നമ്മളെ മുന്നിൽ കയറിയിട്ട് കേട്ടോ. ഒരു രാജസ്ഥാൻ രജിസ്ട്രേഷൻ വണ്ടിയാണ്. കുറേ നേരമായി നമ്മളെ മുമ്പ് കയറിയിട്ട് അത്യാവശ്യം മോശമില്ലാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. സമയം അങ്ങനെ 11:30 ആയിട്ടോ. നല്ല ചൂടാണ് കേട്ടോ പുറത്ത്. വണ്ടീനകത്ത് ഇരിക്കാൻ പറ്റുന്നില്ല, നന്നായിട്ട് വേർക്കുന്നുണ്ട് വണ്ടീനകത്ത്. നമ്മളങ്ങനെ ചങ്കുവെട്ടി എത്തിട്ടോ. ചങ്കുവെട്ടി സമയം 11:40.
പുത്തനത്താണി എത്തി കേട്ടോ. പുത്തനത്താണി സമയം 11:54. നമ്മളങ്ങനെ വളാഞ്ചേരി എത്തിട്ടോ. വളാഞ്ചേരി സമയം 12:10. 12:05 കുറ്റിപ്പുറത്ത് എത്തണ വണ്ടിയത്. കുറ്റിപ്പുറം കടക്കേണ്ട വണ്ടിയത്. നേരെ സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ പട്ടാമ്പി പാലക്കാട് റൂട്ടാണ് കേട്ടോ. നമ്മളിന്ന് റൈറ്റിലോട്ടേക്ക് കട്ട് ചെയ്യാണ്. നമ്മളങ്ങനെ കുറ്റിപ്പുറം എത്താറായി കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് അവർ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ കാണാം. ഞാൻ കാണുന്നത് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. കുറ്റിപ്പുറം സ്റ്റാൻഡിലേക്ക് പോകണം കേട്ടോ. സമയം നോക്കിക്കോ 12:23. 11:05 കുറ്റിപ്പുറത്തുണ്ട് കേട്ടോ. 1 മണിക്കൂറിന് മേലെ ലേറ്റാണ് ഇവിടെ. ഇതവിടെ ഫ്രണ്ടിലായിട്ട് നമ്മളെ സെയിം കൊണ്ടോട്ടി ബോർഡിലുള്ള ഒരു താമര കോഴിക്കോട് വണ്ടി എടുക്കണ്ട. കുറ്റിപ്പുറം സ്റ്റാൻഡ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് വിട്ടു കേട്ടോ. കുറ്റിപ്പുറം സ്റ്റാൻഡിൽ നിന്ന് വിട്ടു. നിങ്ങൾ തൊട്ട് മുമ്പ് ഒരു ബസ് ഉണ്ടോ, അതിൻ്റെ ആ ഒരു പേരുകൾ കണ്ടോ. വളാഞ്ചേരി, കുറ്റിപ്പുറം, മൂർക്കനാട്, കരേക്കാട്, എടയൂർ, പാങ്ങ്. ഇവിടുത്തെ ലോക്കൽ ബസ്സാണ് കേട്ടോ. കുറ്റിപ്പുറം പാലാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. അതിന് കുറുകെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഭാരതപ്പുഴ. പറ്റി വരണ്ടു തുടങ്ങി കേട്ടോ ഭാരതപ്പുഴയൊക്കെ. ഇപ്പം നമ്മൾ നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന NH 66-ലൂടെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് കയറാൻ വേണ്ടി പോകും. അവിടെ നമ്മൾ ലെഫ്റ്റ് തൃശ്ശൂർ ഭാഗത്തേക്കാണ് കേട്ടോ കയറുന്നത്. നേരെ പോയി കഴിഞ്ഞാൽ ആ ഒരു NH 66 കണ്ടിന്യൂ ചെയ്ത് പോകും കേട്ടോ എറണാകുളത്തേക്ക്. പൊന്നാനി, ഗുരുവായൂർ വഴി എറണാകുളത്തേക്ക്. നമ്മളിന്ന് ഇപ്പോൾ ലെഫ്റ്റ് കട്ട് ചെയ്യും. കോഴിക്കോടേക്ക് പോകുന്നൊരു ബൈപ്പാസ് റൈഡറാണെന്ന് തോന്നുന്നുണ്ടോ. യെസ്, തിരുവനന്തപുരത്ത് നിന്ന് ബൈപ്പാസ് റൈഡറാണ് കേട്ടോ ഇപ്പോൾ പോയത്. ഇവിടുത്തെ ബസ്സൊക്കെ നോക്കിയാൽ നിങ്ങൾ വളരെ ചെറിയ ബസ് കേട്ടത്. ഇവിടുത്തെ ലോക്കൽ ബസ് മുഴുവൻ ചെറുതാണ് കേട്ടോ. NH 66 റൈറ്റിലേക്ക് പോകുന്നത്. നമ്മളിത് ഇവിടുന്ന് ലെഫ്റ്റ് അങ്ങനെ കയറി പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് റോഡിൻ്റെ വർക്കൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എറണാകുളമൊക്കെ കഴിയണം. ആ ഒരു റോഡിൻ്റെ വർക്ക് കിട്ടണം തന്നെ കേട്ടോ. നമ്മളിവിടെ ലെഫ്റ്റ് എടപ്പാള് KSRTC സ്റ്റാൻഡിൽ കയറണം കേട്ടോ. ഒരു പാലയുടെ ഒരു കോഴിക്കോട് വണ്ടി ഇറപ്പുണ്ട് കേട്ടോ. മിക്കവാറും ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ നമ്മളെ നേരത്തെ മുന്നിൽ പോയിട്ടുണ്ടെന്ന് ആ കൊട്ടാരക്കര വണ്ടി കിടപ്പുണ്ട് കേട്ടോ. കൊട്ടാരക്കര വണ്ടി നടക്കുന്നു. നമ്മളങ്ങനെ ഇവിടുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചു. ഇതേ വിട്ടു വണ്ടി 12:51. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ നിർത്തുന്നുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. ഇതിവിടെ ഈ കിടക്കുന്ന ഒരു കണ്ണൂർ വണ്ടിയാണ് കേട്ടോ. കോഴിക്കോട് കണ്ണൂർ വണ്ടി.
നമ്മളങ്ങനെ എടപ്പാൾ എത്തിട്ടോ. എടപ്പാൾ മേൽപ്പാലാണ് നമ്മളിപ്പോൾ കയറാൻ വേണ്ടി പോകുന്നത്. എടപ്പാൾ വിട്ടു കേട്ടോ. എടപ്പാൾ വിട്ടു 12:58 നമ്മൾ എടപ്പാൾ വിട്ടു. പെരുമ്പിലാവ് എത്തി കേട്ടോ. പെരുമ്പിലാവ് ഇവിടെ നിന്നോട്ട് അങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ റോഡ് ഭയങ്കര മോശമാകും കേട്ടോ. ഇവിടം വരെയാണ് നല്ല റോഡുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തൃശ്ശൂർ വരെ റോഡിൻ്റെ കണ്ടീഷൻ ഭയങ്കര മോശമാണ്. ഇവിടെ നിന്നോട്ട് അങ്ങോട്ട് പോയി കേട്ടോ. ഇനി റോഡ് മുഴുവൻ പോക്കാണ്, മൊത്തം കുണ്ടും കുഴിയാണ്. നമ്മളങ്ങനെ കുന്നംകുളം സ്റ്റാൻഡിലേക്ക് പോകണം കേട്ടോ. റൈറ്റ് സൈഡിലേക്കാണ് സ്റ്റാൻഡ് കേട്ടോ. കുന്നംകുളം സ്റ്റാൻഡ് കേട്ടോ. ടൈം 1:29 കേട്ടോ. 12 മണിക്ക് മാറ്റത്തേണ്ട വണ്ടിയാണ്. തൃശ്ശൂർ എത്താറായിട്ട് എത്താറായി നല്ല തൃശ്ശൂർ എത്തി കേട്ടോ. തൃശ്ശൂർ എത്തി കേട്ടോ. 2:15 കേട്ടോ. 1:05 വണ്ടിയാണ്. കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് ഇവിടെയാണ്. നമ്മളെ ക്രൂ ഒന്ന് ചേഞ്ച് ആയിട്ടാണ് കേട്ടോ. നമ്മളെ കണ്ണൂരിൽ നിന്ന് ക്രൂ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പകരം തൃശ്ശൂരിൽ നിന്നൊരു ക്രൂ കൂടെ കയറിയിട്ടുണ്ട്. ഒരു കണ്ടക്ടറും ഒരു ഡ്രൈവറും. അങ്ങനെ നമ്മൾ പ്രശസ്തമായ പാലിയേക്കര ടൗണെത്തി കേട്ടോ.
എറണാകുളം വണ്ടി സൂപ്പർ. ഒരു KSRTCയുടെ തിരുവനന്തപുരം ഫാസ്റ്റ് പോകുന്നുണ്ട് കേട്ടോ. ഫാസ്റ്റ് നല്ല ചവിട്ടാട്ടോ ചവിട്ടുന്ന KSRTCയുടെ. നമ്മളങ്ങനെ കുറച്ച് നേരമായിട്ട് ബ്ലോക്കിൽ കിടക്കുകയാണ് കേട്ടോ. അങ്കമാലി ടൗണിലുള്ള ബ്ലോക്കായിരിക്കും മിക്കവാറും. നമ്മുടെ മുമ്പിൽ ആ ഒരു തിരുവനന്തപുരം നെയ്യാറ്റിങ്കര സൂപ്പർ ഫാസ്റ്റ് പാസഞ്ചർ ഉണ്ട് കേട്ടോ. സമയം 4:02 കേട്ടോ. നമ്മളങ്ങനെ അങ്കമാലി വിട്ടു. ഇനിയിപ്പോൾ സമയമൊന്നും നോക്കുന്നില്ല, മൊത്തത്തിൽ ലേറ്റ് ആയിട്ടുള്ള കേട്ടോ വണ്ടി. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ജംഗ്ഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുന്ന് ലെഫ്റ്റാണ് കൊച്ചി ഇൻ്റർനാഷണൽ വരുന്നത് കേട്ടോ, എയർപോർട്ട് വരുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ദൂരത്ത് ആ ബോർഡ് കാണാൻ പറ്റും. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം 5 കിലോമീറ്റർ. നേരത്തെ കടത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു എറണാകുളം സൂപ്പർ ഫാസ്റ്റാണ് കേട്ടോ പോകുന്നത്, സ്വിഫ്റ്റിൻ്റെ സൂപ്പർ ഫാസ്റ്റ്. അങ്ങനെ നമ്മളിത് ആലുവ എത്താറായി കേട്ടോ. ആലുവേനെ ഇപ്പം നമുക്ക് ഇവിടെ നിന്നോട്ട് അങ്ങോട്ട് മെട്രോ സ്റ്റേഷൻ നമ്മളെ കാണാൻ പറ്റും. വണ്ടി ആലുവ സ്റ്റാൻഡിൽ പോകത്തില്ല കേട്ടോ. ഇവിടെ മെട്രോ സ്റ്റേഷനിലൂടെ ആളുകൾ ഇറക്കിയിട്ട് എറണാകുളത്തേക്ക് പോവാണ്. എറണാകുളം നമ്മളെ സ്റ്റോപ്പ് വരുന്നത് വൈറ്റിലാണ് കേട്ടോ. എടപ്പള്ളിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകും വൈറ്റിലേക്ക്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലൊരു മെട്രോ ആണ് കേട്ടോ. മെട്രോ റെയിലാണ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ. വൈറ്റിലേക്കാണ്. വൈറ്റിലെ ഹബിലാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ വണ്ടി ഇതേ അവിടെ കിടക്കുന്നു, തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് കേട്ടോ. ഈ വണ്ടിയാണ് നമ്മളത് കേട്ടോ. സമയം എത്രയാ? 5 മണിയായിട്ടോ. 5 മണിയായി. സമയം 5:15 കേട്ടോ. നമ്മൾ വൈറ്റിലെ ഹബിൽ നിന്ന് വിട്ടു. നമ്മളിപ്പോൾ ആലപ്പുഴയൊക്കെ കഴിയേണ്ട സമയം കഴിഞ്ഞു. ഇഷ്ടം പോലെ ബസ്സുണ്ട് കേട്ടോ ഇവിടെ. എന്താ കുറേ പേര് ക്യൂ നിൽക്കുന്നത്? ആ ബസ്സിൽ കയറാനാണോ? പാസ്സാണോ അത്? അല്ലല്ലോ, സംഭവം തന്നെ തുറന്നു കൊടുത്തില്ല. തുറന്നു കൊടുത്തിട്ട് കയറാൻ വേണ്ടിയിട്ടാണ് തന്നെ. മാലിക്ക് സർവീസ് നടത്തുന്ന ഒരു ഡബിൾ ഡെക്കർ ബസ്സിലുണ്ടോ? നമ്മളങ്ങനെ വീണ്ടും തിരിച്ച് ആ ഒരു NHലേക്ക് കയറി കേട്ടോ. നല്ല തിരക്കാണ്, നല്ല ബ്ലോക്കാണ്. അരൂരെത്തി കേട്ടോ. നമ്മളിപ്പോൾ ആലപ്പുഴ ജില്ല കയറി അരൂരെത്തി.
കുറ്റിപ്പുറത്ത് നമുക്ക് ബ്രേക്കായ ഒരു NH66 കേട്ടോ നമ്മളിപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു എടപ്പള്ളി കഴിഞ്ഞപ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു NH66 സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇതേ സൈഡിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് NH66. നമ്മളങ്ങനെ ചേർത്തലെത്തിട്ടോ. സമയം നോക്കിക്കോ 6:26. ഭയങ്കര ലേറ്റാണ്. വണ്ടിയിൽ ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. വണ്ടിയിൽ നിറച്ച ആളാണ്. ഫ്രണ്ടിലൊക്കെ ആളിങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട്. ഇവിടെ അടുത്താണ് KSRTC സ്റ്റാൻഡിലേക്കാണ് പോകുന്നത് കേട്ടോ. സമയം അങ്ങനെ 7 മണിയൊക്കെ ആയി കേട്ടോ. നമ്മളെ ഇനിയും ആലപ്പുഴ എത്തിയിട്ടില്ല കേട്ടോ. ചേർത്തല കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മളങ്ങനെ ആലപ്പുഴ സ്റ്റാൻഡിലെത്തി കേട്ടോ. ആലപ്പുഴ KSRTC സ്റ്റാൻഡ്. സമയം നോക്കിക്കോട്ടെ 7:15 കേട്ടോ. അങ്ങനെ ആലപ്പുഴ വിട്ടു കേട്ടോ. ആലപ്പുഴയിൽ നമ്മുടെ ഡീസൽ ഫില്ലിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് വിട്ടിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഡീസൽ ഫില്ല് ചെയ്യുന്നത്. കണ്ണൂരിൽ നിന്ന് വിട്ടിട്ട് പിന്നെ ഫില്ല് ചെയ്തിട്ടേ ഇല്ല. ആലപ്പുഴയിൽ നിന്നാണ് ഡീസൽ ഫില്ല് ചെയ്തത് കേട്ടോ. സമയം ഇപ്പം 7:30 കേട്ടോ. നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് കയറിയിട്ട് ഇപ്പം 12 മണിക്കൂർ കംപ്ലീറ്റ് ആയിട്ടോ. ഇനി നമ്മൾ ആലപ്പുഴ കഴിഞ്ഞിട്ടേ ഉള്ളൂ. 12 മണിക്കൂറായി നമ്മളിപ്പോൾ ഈ ഒരു ബസ്സിനകത്ത് ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എത്ര മണിക്കൂർ എടുക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ അമ്പലപ്പുഴ എത്തി കേട്ടോ. 7:50 കേട്ടോ സമയം. അമ്പലപ്പുഴ ഹരിപ്പാട് എത്തി കേട്ടോ. ഹരിപ്പാട് 8:20 കേട്ടോ. 8:16 ഹരിപ്പാട് ഡിപ്പോണ് കേട്ടോ നിങ്ങൾ കാണുന്ന KSRTC ഡിപ്പോ. നമ്മളങ്ങനെ കായംകുളം എത്തി കേട്ടോ. സമയം നോക്കിക്കോ 8:37 കേട്ടോ. ഇവിടെ ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തുന്നുണ്ട് കേട്ടോ കുറച്ച് നേരം. ഇവിടെ 2 സ്വിഫ്റ്റ് കിടപ്പുണ്ട്. അതും തിരുവനന്തപുരം വണ്ടിയാണല്ലോ. ഇവിടെ ഈ ഒരു സ്റ്റാൻഡിലെ ഇഷ്ടംപോലെ ആളുകളല്ല ഇഷ്ടംപോലെ ബസ്സുകൾ എന്താ പറയുക ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തുന്ന സ്ഥലം കേട്ടോ. ഞാനൊരു വട്ടം നമ്മളെ കൊല്ലൂർ ട്രിവാൻഡ്രം സർവീസിൽ യാത്ര ചെയ്ത സമയത്തും ഇവിടെയായിരുന്നു ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നത്. രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇവിടെ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ മൊത്തം ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കുന്നത്. ഏകദേശം ഇപ്പം തന്നെ ഒരു 5 വണ്ടിയുണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ 2 സ്വിഫ്റ്റ് പോവുകയും ചെയ്തു വേറെ. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ നിന്ന് വീണ്ടും വണ്ടി എടുത്തു കേട്ടോ. സമയം 8:58 കേട്ടോ. 9 മണിയായി. ഇത് തിരുവനന്തപുരം എത്തുമ്പോഴത്തേക്ക് 12 മണി കഴിയും കേട്ടോ. കായംകുളം കഴിഞ്ഞിട്ട് ഓച്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാട്ടത്. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ആളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ട്. ഇവിടെ കരുനാഗപ്പള്ളി ടൗണാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അത്യാവശ്യം നല്ല കളർഫുൾ ടൗണാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മൊത്തത്തിൽ ലൈറ്റൊക്കെ ഇതായിട്ട് സൂപ്പറാണ് കേട്ടോ. നന്നായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. സമയം നോക്കിയോ. സമയം 9:27 കേട്ടോ. കരുനാഗപ്പള്ളി KSRTC സ്റ്റാൻഡാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്ന KSRTC സ്റ്റാൻഡാണ് കേട്ടോ. സമയം 10 മണിയായി കേട്ടോ. നമ്മൾ കൊല്ലത്തെത്തി. കൊല്ലം KSRTC ഡിപ്പോ കേട്ടോ.
ആറ്റിങ്ങലെത്തി. ആറ്റിങ്ങൽ ഇപ്പോൾ 1 മണിക്കൂറും കൂടെ ജേണി ഉണ്ട് നമുക്ക് തിരുവനന്തപുരം എത്താനായിട്ട്. റോഡ് മൊത്തത്തിൽ കാലിയായി. സമയം 11 മണിയായിട്ടോ. മുന്നിൽ കാണുന്നത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നമുക്കതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം ആ ഒരു തമ്പാനൂർ സ്റ്റേഷൻ കേട്ടോ. തമ്പാനൂർ ബസ് സ്റ്റേഷൻ. അങ്ങനെ നമ്മളെ നീണ്ട 17 മണിക്കൂർ ജേണി കഴിഞ്ഞ് നമ്മളിത് തിരുവനന്തപുരം എത്തി കേട്ടോ. ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. ഇത് നമ്മൾ വന്ന വണ്ടിയാണ് കേട്ടോ. ഇത് കണ്ണൂരിൽ നിന്ന് നമ്മൾ 17 മണിക്കൂർ ജേണി കഴിഞ്ഞിട്ട് എത്തിയ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ കണ്ണൂരിൽ നിന്ന് 7 മണിക്ക് പുറപ്പെട്ട യാത്ര 11:50 നമ്മൾ തിരുവനന്തപുരത്ത് എത്തി കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്രയുടെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ശരിക്കും നടുവടിച്ചൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.